ഈ ഒരു ഐറ്റം നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. വാഴപ്പിണ്ടി ഉപ്പിലിട്ടതാണ്. അപ്പോൾ അതിന് ആവശ്യമുള്ള കഷ്ണം വാഴപ്പിണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്, അതായത് ഉണ്ണിക്കാമ്പ്. ഇതെപ്പോഴും നമുക്ക് കിട്ടണമെന്നില്ലല്ലോ. കിട്ടുന്ന സമയത്ത് ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അത് നല്ല വട്ടത്തിലൊക്കെ ഒന്ന് അരിഞ്ഞതിന് ശേഷം അതിലെ ഒരു നാര് പോലെ വരുന്നതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം കുനുകുനാന്ന് അരിയുക. പച്ചമുളക്, ഇഞ്ചി, ഈ ഐറ്റംസൊക്കെ അതുപോലെ തന്നെ അരിഞ്ഞ് മാറ്റി വയ്ക്കുക. കൂടാതെ ഇതെല്ലാം കൂടെ ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നീട് കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ച് അത് കുറച്ച് സമയം ഒന്ന് മാറ്റി വയ്ക്കുക, ഒരു അരമണിക്കൂറോളം. അപ്പോഴേക്കും ഉപ്പൊക്കെ ഒന്ന് നന്നായിട്ട് അലിഞ്ഞ് ഈ വിനാഗിരിയൊക്കെ ഈ വാഴപ്പിണ്ടിയുടെ മുകളിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു പാകം നോക്കിയതിന് ശേഷം മാത്രം നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം അതിലേക്ക് ഒഴിച്ചാൽ മതി. ഞാനിവിടെ 1.5 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ തിളപ്പിക്കാൻ വേണ്ടി വെച്ചത്. അത് ഞാൻ മുഴുവൻ അതിലേക്ക് ഒഴിച്ചിട്ടില്ല, 1 ഗ്ലാസ് വെള്ളം മാത്രം ഞാൻ അതിലേക്ക് ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വാഴപ്പിണ്ടി ഉപ്പിലിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എല്ലാവരും എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. താങ്ക്